നമുക്ക് സദാമുഖം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രമിക്കാം. സമാധാനം നിങ്ങളോടുകൂടെ. ശിശുവിന്റെ പരിച്ഛേദനത്തിനുള്ള 8 ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുൻപ് ദൂതൻ വിളിച്ച ഈശോ എന്ന പേര് അവന് നൽകി. മോശയുടെ നിയമമനുസരിച്ച് അവരുടെ ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിനെ സമർപ്പിക്കുവാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. ഇതാകട്ടെ, ആദ്യം പറക്കുന്ന ആൺകുട്ടി കർത്താവിനെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണമെന്ന് കർത്താവിന്റെ നിയമത്തിൽ എഴുതിയിട്ടുള്ളത് അനുസരിച്ചു ഒരു ജോടി ചെങ്ങാലികളെയോ 2 പ്രാവിൻകുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്ന് കർത്താവിന്റെ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത് അനുസരിച്ചുമാണ്. ജെറുസലേമിൽ ഷെമിയോനിന്റെ പേരുള്ള ഒരുവനുണ്ടായിരുന്നു. അവൻ നീതിമാനും ഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവരുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേൽ ഉണ്ടായിരുന്നു. കർത്താവിന്റെ അഭിഷേകനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. അവൻ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനത്തിന് ശിശുവായ ഈശോയെ മാതാപിതാക്കന്മാർ കൊണ്ടുവന്നു. അപ്പോൾ ഷെമിയോൻ അവനെ കൈകളിൽ സ്വീകരിച്ച് ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, കർത്താവെ, ഇപ്പോൾ നിന്റെ ദാസനെ നിന്റെ വാക്കനുസരിച്ച് സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്നാൽ സകല ജനത്തിന്റെയും മുമ്പിൽ നീ ഒരുക്കിയിട്ടുള്ള നിന്റെ രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുവല്ലോ. അത് വിദ്യാർത്ഥികൾക്ക് വെളിപാടിന്റെ പ്രകാശവും ജനജനമായ ഇസ്രായേലിന്റെ മഹത്വവുമാണ്. അവനെ കുറിച്ച് പറഞ്ഞവ കേട്ട് അവന്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. ഷെമിയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിന്റെ അനേകരുടെ വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും എതിർക്കപ്പെടുന്ന അടയാളത്തിനുമായി വയ്ക്കപ്പെട്ടിരിക്കുന്നു. അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടുവാൻ വേണ്ടി നിന്റെ ആത്മാവിലൂടെ ഒരു വാൾ തുടച്ചു കയറും. ഇന്നത്തെ സുവിശേഷത്തില് യഹൂദ പാരമ്പര്യം അനുസരിച്ചുള്ള 3 ആചാരങ്ങൾ തിരുക്കുടുംബം പാലിക്കുന്നതായി നാം വായിക്കുകയാണ്. 1 പരിച്ഛേദനവും നാമകരണവുമാണ്. അതിൻ്റെ തിരുനാൾ ദിവസവുമാണ് ഇന്ന്. ആദ്യത്തെ വായനയിൽ നാം കേട്ടതുപോലെ ദൈവം അബ്രാഹാമിനോട് പറഞ്ഞു, ഇനി മുതൽ നിന്റെ പേര് അബ്രാം എന്നല്ല അബ്രാഹം എന്നായിരിക്കും. സാറായോട് പറഞ്ഞു, നിന്റെ പേര് ഇനി മുതൽ സറായി എന്നായിരിക്കും. ദൈവം ആദിയിൽ ആദാമിനെ പേരിട്ടു, എന്നാൽ ഹവ്വായ്ക്ക് പേരിട്ടത് ആദാമാണ്. പിന്നീട് പല ആളുകൾക്കും സ്നാപക യോഹന്നാനും ഈശോയ്ക്കുമെല്ലാം ദൈവമാണ് പേര് നിശ്ചയിച്ചത്. പരമ്പരാഗതമായിട്ടുള്ള കുടുംബത്തിലൂടെ ലഭിച്ച പേരല്ല, മാതാപിതാക്കന്മാരിട്ട പേരല്ല. കാരണം അവരെല്ലാം പ്രത്യേകമായ ചില ദൗത്യത്തിന് വേണ്ടി പ്രത്യേകം ദൈവം നിശ്ചയിച്ചതിനെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ യഹൂദ പാരമ്പര്യം അനുസരിച്ച് ഒരു ശിശു ജനിച്ച് 8-ാം ദിവസം അബ്രാഹവുമായി ദൈവം ചെയ്ത ഉടമ്പടിയുടെ നവീകരണം എന്ന നിലയിൽ ആദ്യ പാപത്തിൽ നിന്ന് വിമോചിതരായി ദൈവവുമായിട്ടുള്ള നിരന്തരമായ വിശ്വസ്തയുടെ ഉടമ്പടിയുടെ പ്രതീകമായി പരിച്ഛേദനം നടത്തുകയും അതോടൊപ്പം തന്നെ അവർക്ക് ഞാൻ പേര് നൽകുകയും ചെയ്യുകയാണ്. 2-ാമത്തെ സംഭവം നടക്കുന്നത് ആദിജാതന്മാരുടെ വീണ്ടെടുക്കലാണ്. അതായത് ആദിജാതരായി പറക്കുന്നവരൊക്കെയും കർത്താവിന്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണം എന്നാണ് പഴയ നിയമത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ളത്. ഇത് നമുക്കറിയാം, പഴയ കാലഘട്ടങ്ങളിൽ ആദ്യമായിട്ടുണ്ടാകുന്ന മനുഷ്യ കുഞ്ഞുങ്ങൾ മാത്രമല്ല, മൃഗങ്ങളുടെ കുഞ്ഞായാലും പല വസ്തുക്കളാണെങ്കിലും അതെല്ലാം ദൈവത്തിന് സമർപ്പിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ആദ്യഫല തിരുനാൾ നമ്മുടെ നടത്താറുണ്ടായിരുന്നു. ആദ്യമായിട്ട് തെങ്ങിൽ തേങ്ങ ഉരിഞ്ഞാൽ, ആദ്യമായിട്ടൊരു പറമ്പിലെ വാഴക്കുളി ഉണ്ടായാൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടുണ്ടാകുന്ന ഏത് കായ്കനികളായാലും, അല്ലെങ്കിൽ ഒരു ആട്ടുംകുഞ്ഞായാലും അതിനെ പള്ളിയിൽ കൊണ്ടുപോയി സമർപ്പിച്ച് ലേലം ചെയ്ത് തിരിച്ചു പിടിക്കും. അങ്ങനെ ദൈവത്തിനെ സമർപ്പിച്ചിട്ട് ദൈവത്തിൽ നിന്ന് വാങ്ങും, പണം കൊടുത്ത് വാങ്ങുകയാണ്. ഇവിടെ ആദിജാതന്മാർക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത്, ഇസ്രായേലിലെ ആദിജാതന്മാർക്ക് മറ്റു മക്കളെക്കാൾ ഇരട്ടി അവകാശമുണ്ട് വസ്തുവിധം നിൽക്കുമ്പോൾ. കാരണം അവർ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്നറിയപ്പെടുന്നവരാണ്. അതിന് പല പശ്ചാത്തലങ്ങളുണ്ട്. 1, വിദ്യാർത്ഥികളുടെ ഇടയിൽ അവര് കുടുംബത്തിനുണ്ടാകുന്ന ആദ്യത്തെ കുഞ്ഞിനെ ദേവീദേവന്മാർക്ക് ബലിയർപ്പിക്കുമായിരുന്നു. അത് യഹൂദന്മാർക്ക് നിഷിദ്ധമായിരുന്നു. അതിന്റെ പ്രകടനമായ ഒരു പ്രകടനമാണ്
ദൈവം അബ്രഹാമിനോട് ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കുവാൻ പറഞ്ഞിട്ട് ആ ഇസ്ഹാക്കിന് പകരമായിട്ട് ഒരു മുട്ടാടിനെ കൊടുത്തിട്ട് അവനെ വീണ്ടെടുക്കുകയാണ്. അതുകൊണ്ട് ഇസ്രായേൽ ഒരിക്കലും അതിജാതന്മാരെ ദൈവത്തിന് വിജാതീയത ചെയ്യുന്നത് പോലെ ബലിയർപ്പിക്കുവാൻ പാടില്ല. കാരണം അവര് ദൈവത്തിന്റെ പരിശുദ്ധരാണ്. അതിനു പകരമായി അവരെ ദൈവത്തിന് സമർപ്പിച്ചിട്ട് വീണ്ടെടുക്കണം. അതിന് 5 ഷെക്കലാണ് കൊടുക്കേണ്ടത്. 5 ഷെക്കൽ എന്ന് പറയുന്നത് ഒരു മാസത്തെ അധ്വാനത്തിന് കിട്ടുന്ന പ്രതിഫലമാണ്. എന്നാൽ അതിന് ചില ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയുക, കർത്താവ് നമ്മുടെ എല്ലാവരെയും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്ത് രക്ഷിച്ചു. അതിന് കർത്താവിന്റെ ശരീരത്തിന് 5 ക്ഷതങ്ങൾ ഉണ്ടായി. 5 ക്ഷതങ്ങൾ കൈകളിലും 2 കൈകളിലും 2 കാലുകളിലും തിരുവിലാവിലും. അപ്പോഴ് ഈ 5 ഷെക്കൽ കൊടുത്ത് പാപത്തിൽ നിന്ന് ദൈവത്തിന്റെ മക്കളെ വീണ്ടെടുക്കുന്നത് പോലെ ക്രിസ്തുനാഥൻ നമ്മളെ വീണ്ടെടുത്തത് തന്നെ ഈ 5 ക്ഷതങ്ങളിലൂടെയാണ്, പീഡാസഹനത്തിലൂടെയാണ്. മറ്റൊന്ന്, ഈജിപ്തിലെ ആദിജാതന്മാരെ എല്ലാം ദൈവം സംഹരിച്ചു. ഫറവോയുടെ മക്കളെയും മകൻ മൂത്ത മകനെയും അതുപോലെ തന്നെ ഈജിപ്തിലെ ആദിജാതന്മാരെയും കൊന്ന ശേഷമാണ് ഇസ്രായേലിലെ പെസഹ ആചരണത്തിന്റെ ഭാഗമായി ഇസ്രായേലിന്റെ മക്കളെല്ലാം ആദിജാതന്മാരെല്ലാം രക്ഷപ്പെട്ടു. അതിന്റെ കൂടി ഒരു അനുസ്മരണമായിട്ടും ഇത് വരുന്നുണ്ട്. അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ 31 ദിവസത്തിന് ശേഷം സാധാരണ രീതിയിലെ 40-ാം ദിവസം ഈ കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിച്ചിട്ട് 5 ഷെക്കൽ കൊടുത്തിട്ട് ഈ കുഞ്ഞിനെ തിരിച്ചെടുക്കും. അത് പിന്നെ ദൈവത്തിന്റെ കുഞ്ഞാണ്. ആ ദൈവത്തിന്റെ കുഞ്ഞിനെ വളർത്തുവാനുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കന്മാർക്കാണ്. 3-ാമത് ഇവിടെ അനുഷ്ഠിക്കുന്ന മറ്റൊരു കർമ്മം മാതാവിന്റെ ശുദ്ധീകരണമാണ്. അതായത് ഒരു ആൺകുട്ടിയെയാണ് ഒരു സ്ത്രീ പ്രസവിക്കുന്നത് എന്ന് വരികില് യഹൂദ പാരമ്പര്യം അനുസരിച്ച് അവര് 40 ദിവസത്തിന് കഴിഞ്ഞിട്ടുള്ളേ നമുക്ക് ദേവാലയത്തിൽ പ്രവേശിക്കുവാൻ അനുവാദമുള്ളൂ. എന്നാൽ അവർ പെൺകുഞ്ഞിനെയാണ് പ്രസവിക്കുന്നത് എങ്കിൽ 80 ദിവസം കഴിഞ്ഞാണ് അവർക്ക് ദേവാലയത്തിൽ പ്രവേശിക്കുവാൻ അനുവാദം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അവരെ ബലിയർപ്പിക്കുവാനായിട്ട് ഈ ശുദ്ധീകരണത്തിന്റെ സമയം പൂർത്തിയായി കഴിയുമ്പോൾ മാതാപിതാക്കന്മാര് ആദ്യം ദേവാലയത്തിന്റെ ജെറുസലേം ദേവാലയത്തിന്റെ വെളിയിൽ ചെന്ന് നിൽക്കും. അവിടെ നിന്ന് പുരോഹിതൻ അവിടെ ചെന്ന് അവരിൽ നിന്ന് വെലിവസ്തു ഏറ്റുവാങ്ങും. അത് പാപപരിഹാര ബലിയായിട്ട് ഒരു ജോടി ചങ്ങാലികയോ ഒരു ജോടി പ്രാവിനെയോ ആണ് ബലിയർപ്പിക്കുക. അത് പുരോഹിതൻ കൊണ്ടുപോയി ബലിയർപ്പിച്ചു കഴിയുമ്പോൾ അവർക്ക് അകത്തേക്ക് പ്രവേശിക്കാം, വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കാം. വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചു കഴിയുമ്പോൾ കുഞ്ഞിനെ ദൈവത്തിന് സമർപ്പിക്കുന്നു. പുരോഹിതൻ അത് ഏറ്റുവാങ്ങി, അതിനു പകരം 5 ഷെക്കൽ വാങ്ങിയിട്ട് ഈ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കുന്നു. ഇനി 3-ാമത് ഘട്ടമായിട്ടുള്ളത് പാപപരിഹാര ബലിയാണ്. പാപപരിഹാര ബലിയായിട്ട് സാധാരണ ഗതിയിൽ അർപ്പിക്കേണ്ടത് ഒരു ആടിനെയാണ്. എന്നാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് ആടിന് പകരം വീണ്ടും ഒരു ചങ്ങാലിയെയോ പ്രാവിനെയോ ബലിയർപ്പിക്കാം. അതൊരു കൃതജ്ഞതാ ബലിയാണ്. അപ്പൊ അങ്ങനെ ഒരു ജോടി ചങ്ങാലിയെയും അല്ലെങ്കിൽ ഒരു ജോടി പ്രാവിനെയും ബലിയർപ്പിക്കുന്നതായിട്ടാണ് നമ്മളിവിടെ കാണുക. കാരണം ഒരു ആടിനെ കൊടുക്കുവാൻ മാത്രമുള്ള സാമ്പത്തിക സ്ഥിതി ഈ തിരുകുടുംബത്തിനില്ല. കാരണം അവര് നസ്രത്തിൽ നിന്ന് ബെത്ലഹേമിലേക്ക് വന്നു. ആ ബെത്ലഹേമിൽ നിന്നാണ് ജെറുസലേമിലേക്ക് പോവുക. അവിടെ വരുമാനമില്ല, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ്. അങ്ങനെ എളിമയോടുകൂടി കാര്യത്തോട്ടത്തിൽ പറക്കുക മാത്രമല്ല ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്ന തിരുക്കുടുംബത്തെയാണ് നമ്മൾ ഇവിടെ കാണുക. ഇനി ഇവിടുത്തെ ഒരു പ്രധാന കഥാപാത്രമായി നമ്മുടെ മുമ്പിൽ കാണുക ഷിമിയോനാണ്. ഷിമിയോൻ എന്ന് പറയുന്ന ആള് ഒരു വളരെ അതിനിഷ്ഠനായ ഒരു മനുഷ്യനായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് അദ്ദേഹത്താൽ നിറയപ്പെട്ടിരുന്നു. പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ പറ്റി ബൈബിൾ പണ്ഡിതന്മാർ പറയുക, നിയമകരെയും ഫരീസേയരുടെയും സംഘടനകൾ സ്ഥാപിച്ചു കൊടുത്ത ഹില്ലേലിയുടെ മകനും ശിഷ്യനുമായിരുന്നു അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ വേദശാസ്ത്രത്തിലെ പണ്ഡിതനായിരുന്നു. എന്നാൽ അതേസമയം അക്കാലഘട്ടത്തിലെ ഹെറോദോസിനെതിരായും റോമൻ ചക്രവർത്തിക്കെതിരായും അതിശക്തമായിട്ടുള്ള വിപ്ലവങ്ങൾ നടത്തുന്ന ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരിലൂടെയെല്ലാം അവരിൽ നിന്നെല്ലാം പിശാചിന്റെയും പാപത്തിന്റെയും അടിബന്ധത്തിൽ നിന്ന് ഞങ്ങളെ വിമോചിപ്പിക്കുവാനിരിക്കുന്ന രക്ഷകൻ നമ്മോടൊത്തുണ്ടാകും. അത് പ്രതീക്ഷയോടുകൂടി ശാന്തതയോടുകൂടി പ്രാർത്ഥനാപരമായി കാത്തിരുന്ന ഒരു വിശുദ്ധനായ മനുഷ്യനായിരുന്നു ഈ ഷിമിയോൻ. അദ്ദേഹത്തിന്റെ മകനായിട്ടാണ് പൗലോസ്ലീഹായുടെ ഗുരുവായിരുന്ന പ്രസിദ്ധനായ ഗമാലിയേൽ എന്ന പണ്ഡിതൻ അറിയപ്പെടുന്നു, പണ്ഡിതന്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് പണ്ഡിതനായിരുന്നു, അദ്ദേഹത്തിന്റെ മകനും പണ്ഡിതനായിരുന്നു എന്നാണ് ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയുക. അദ്ദേഹം ശിശുവിനെ കയ്യിലെടുത്തിട്ട് ഒരു പ്രവചനം എന്ന പണം, കാരണം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനാണ് അദ്ദേഹം, പറഞ്ഞു ഈ ശിശു വിജാതിയർക്ക് പ്രകാശമായിട്ട് വന്നവനാണ്. അതേസമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ച് മഹത്വത്തിന് വേണ്ടി ജനിച്ചിരിക്കുന്നു. ഇവർ അനേകരുടെ ഉയർച്ചയ്ക്കും അനേകരുടെ പതനത്തിനും കാരണമാകും. ഉയർച്ചയ്ക്ക് കാരണമാകുന്നത് യേശുവിനെ അനുസരിക്കുന്നവർക്കാണ്.
പതനത്തിന് കാരണമാകുന്നത് യേശുവിനെ എതിർക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷത്തിന്റെ പശ്ചാത്തലത്തിൽ നാം ചിന്തിക്കുമ്പോൾ നമ്മൾ പഠിക്കുവാനുള്ളത് ഒന്ന്, ഈശോയ്ക്കോ മാതാവിനോ ഒരു ശുദ്ധീകരണത്തിന്റെയോ ദേവാലയ സമർപ്പണത്തിന്റെയോ ആവശ്യമില്ലെങ്കിൽ പോലും അവര് യഹൂദ പാരമ്പര്യങ്ങളെ ആദരിച്ചിരുന്നു, സഭാ നിയമങ്ങളെ പാലിച്ചിരുന്നു. രണ്ടാമത് നമുക്ക് ദൈവം നൽകുന്നതായ മക്കൾ ദൈവത്തിന്റെ മക്കളാണ്, നമ്മളുടേതുമാണ്. എന്നാൽ അതേസമയം ദൈവത്തിന് വേണ്ടി ദൈവത്തിന്റെ പ്രമാണങ്ങൾക്കനുസരിച്ച് വ്യാപരിക്കത്തക്ക വിധത്തിൽ അവരെ വളർത്തുവാനുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കന്മാർക്കുണ്ട്. അതിന് ക്ഷമിയോനെ പോലെ നമ്മളും ക്ഷമയോടുകൂടി കാത്തിരിക്കണം. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് യുദ്ധം ചെയ്യുന്നത് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവാണ് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുക. അത് വിജയിക്കണമെന്ന് വരികില്, അവർക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യണമെന്ന് വരികില് അവര് കർത്താവിന്റെ പ്രമാണങ്ങൾ പാലിക്കുന്നവരാകണം. അങ്ങനെയുള്ള ആ ക്ഷമയോനെ പോലെ നമ്മളും കർത്താവിൻ്റെതായ മാർഗങ്ങളിലൂടെ ചലിച്ചുകൊണ്ട് നമ്മളെ കർത്താവിന്റെ പരിപാലനയ്ക്ക് ക്ഷമയോടുകൂടി വിട്ടുകൊടുക്കുവാനുള്ള സന്നദ്ധത നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ തിരുക്കുടുംബം കാണിച്ചതുപോലെയുള്ള എളിമയുടെ ഒരു ജീവിതം, വിശുദ്ധിയുടെ ഒരു ജീവിതം, ലോകത്തിന്റെ പ്രകാശമായ ഈശോയാണ് നമ്മളുടെ പാപാന്ധകാരത്തിൽ നിന്ന് നമ്മളെ വെളിച്ചത്തിലേക്ക് നയിക്കേണ്ടത് എന്നുള്ളതായ ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകാം. ഇവ ചിന്തകളോടുകൂടി ഇന്ന് നമുക്ക് ഈ വിശുദ്ധ വെളിയില് പങ്കുചേർന്നുകൊണ്ട് ലോകത്തിന്റെ പ്രകാശമായ വിശുദ്ധ നമ്മുടെ എളിമയില്, നമ്മുടെ വിശുദ്ധിയില്, തിരുക്കുടുംബത്തിന്റെ മാതൃകയില് നയിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.